ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ തലയെടുപ്പോട് നിൽക്കുന്ന കവാടത്തിലേക്കാണ് ഇത്തവണ റൗണ്ട് ട്രിപ്പിലൂടെ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. മസ്കറ്റ് പട്ടണത്തിലേക്ക് വന്നു പോകണമെങ്കിൽ ഈ കവാടം കടന്നിരിക്കണം. രാജ്യത്തിന്റെ ചരിത്രം വിളിച്ചോതുന്ന ഒരു മ്യൂസിയവും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒമാന്റെ തലസ്ഥാനവും പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രാചീനമായ നഗരങ്ങളിലൊന്നുമാണ് മസ്കറ്റ്. AD 2nd century മുതൽ മസ്കറ്റ് പട്ടണം ഗ്രീസുമായി വരെ വ്യാപാരം നടത്തിയിരുന്നു. ഈന്തപ്പഴം, മുത്ത്, മീൻ, കരകൗശല വസ്തുക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയാണ് ഇവിടുത്തെ പരമ്പരാഗത കയറ്റുമതി സാധനങ്ങൾ. അക്കാലത്ത് വ്യാപാരികളുടെ ഇടയിൽ വളരെയധികം ഖ്യാതി നേടിയ ഒരു പട്ടണം കൂടിയായിരുന്നു മസ്കറ്റ്. ആയതിനാൽ ഈ നഗരത്തിലേക്ക് കടന്നു പറ്റുവാൻ ധാരാളം ശ്രമങ്ങളുമുണ്ടായിരുന്നു. അതിക്രമിച്ച് കടക്കുന്നവരിൽ നിന്നും രക്ഷ നേടാനാണ് പട്ടണത്തിന് ചുറ്റും അന്ന് സുരക്ഷയുടെ ഭാഗമെന്നോണം ഈ മതിൽ കെട്ടിയത്. പട്ടണത്തിലേക്കുള്ള പോക്കുവരവിന് 3 പ്രധാന കവാടങ്ങളും ഉണ്ടായിരുന്നു. സന്ധ്യയ്ക്ക് ശേഷം മസ്കറ്റിലേക്ക് ആർക്കും പ്രവേശനമില്ല, അതുപോലെ തന്നെ പുറത്തേക്ക് പോകാനും സാധിക്കില്ല. അതായിരുന്നു നൂറ്റാണ്ടുകൾക്ക് മുൻപുണ്ടായിരുന്ന മസ്കറ്റ് പട്ടണത്തിലെ ജീവിത രീതി. ഇന്ന് കാണുന്നതുപോലെ റോഡുകളോ വലിയ കെട്ടിടങ്ങളോ ഒന്നും ഇല്ലാത്തൊരു കാലം. കടൽമാർഗമാണ് പ്രധാന വ്യാപാരികളെല്ലാം തന്നെ ഇവിടെ എത്തിയിരുന്നത്. വ്യാപാരത്തിന് കടൽമാർഗം വരുന്നവർക്കും ഈ കവാടങ്ങൾ വഴി മാത്രമേ പട്ടണത്തിലേക്ക് പ്രവേശിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ചുരുക്കത്തിൽ മസ്കറ്റിലേക്ക് വരുന്നവരുടെ ഒരു ചെക്ക് പോയിന്റ്. അതിലുൾപ്പെട്ട ഒമാനിലെ ഒരു പ്രധാന കവാടമാണ് ഇത്തവണ ഗൾഫ് റൗണ്ടപ്പ് ചിത്രീകരിച്ചിരിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന ഒരു കവാടമാണിത്. ചരിത്ര പ്രാധാന്യമുള്ള ഈ കവാടത്തിന്റെ പ്രസക്തി ഇന്നും നിലനിർത്തുവാൻ മസ്കറ്റിലെ അൽ സയ്യിദിയ സ്ട്രീറ്റിൽ 2001 January മാസത്തിലാണ് മസ്കറ്റ് ഗേറ്റ് എന്ന പേരിൽ ഈ പ്രധാന കവാടം നിർമ്മിച്ചത്. വർഷങ്ങൾക്ക് മുൻപുള്ള മസ്കറ്റിന്റെ എല്ലാ ചരിത്ര സംഭവങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മ്യൂസിയവും മസ്കറ്റ് ഗേറ്റിനോടനുബന്ധിച്ച് സർക്കാർ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ചരിത്രപരമായി വിലപ്പെട്ട എല്ലാ സംഗതികളും ഉൾപ്പെടുത്തി രൂപകൽപ്പന ചെയ്ത ഒരു മ്യൂസിയം. 30-33 വർഷമായിട്ട് ഇവിടെ ഉണ്ടെങ്കിലും എൻ്റെ അറിവ് ഒമാനെക്കുറിച്ചും ഒമാൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾ, മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വെറും 10% മാത്രം നമ്മുടെ നോളജുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ബാക്കിയുള്ള ഒരു 90% അറിയണമെന്നുണ്ടെങ്കിൽ ഈ മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഇന്ന് നമ്മൾ വായിച്ചു പോകുന്ന ഓരോ ബോർഡിലും വായിച്ചു പോകുന്ന ഇവിടുത്തെ വിശദീകരണങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി 90% തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്രദമാകുന്നതാണ് ആർക്കായാലും ഇവിടെ വന്നു പോകുന്ന ഓരോ വ്യക്തികൾക്കും. ഒമാന്റെ നിയോലിത്തിക് ഏജ് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ ചരിത്രങ്ങളും ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു മ്യൂസിയമാണിത്. ശരിക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്ക്, അതും ചരിത്ര ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വളരെയധികം പ്രയോജനപരമാണിത്. എല്ലാം ഒരു എൻസൈക്ലോപ്പീഡിയ പോലെ തന്നെ എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഒമാൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ളതും സമുദ്രത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒമാൻ്റെ ചരിത്രവും പർവ്വതനിരകളെ ആവശ്യമുള്ള ചരിത്രം എല്ലാം ഈ മ്യൂസിയത്തിൽ ഒരു വൺ ഡോർ സൊല്യൂഷൻ എന്നതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, വായിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. പല ഫോട്ടോസും അതിൻ്റെ ഒറിജിനൽ ഫോട്ടോസ് വരെ ഇവിടെ അതേപടി അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു എല്ലാ രീതിയിലും ഒരു കൗതുകത്തോടൊപ്പം ഒരു വിജ്ഞാനവും കൂടെ പകർന്നു നൽകുന്നതാണ് ഈ ഒരു മ്യൂസിയം. ഇന്ത്യയുമായുള്ള വാണിജ്യ ബന്ധത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്നതിന് ഈ മ്യൂസിയത്തിലെ രേഖകൾ ധാരാളമാണ്. ഇന്ത്യൻ രാജാവ് ടിപ്പു സുൽത്താനുമായും നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടായിരുന്നതിൻ്റെ വിവരങ്ങളും മ്യൂസിയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. നവീന ശിലായുഗം മുതൽക്ക് ഒമാന്റെ ചരിത്രങ്ങൾ അടങ്ങുന്ന രേഖകളും മ്യൂസിയത്തിൻ്റെ മുതൽക്കൂട്ടാണ്. അങ്ങനെ ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഒരു പുസ്തകം കൂടിയാണ് ഈ കോട്ട. ആയതിനാൽ ധാരാളം ചരിത്ര ഗവേഷകരും വിദ്യാർത്ഥികളും ഇവിടേക്ക് എത്തുന്നുണ്ട്. ടിപ്പു സുൽത്താൻ 1804 സയ്യിദ് സുൽത്താൻ ബിൻ അഹമ്മദ് എന്ന് പറയുന്ന ഇന്നത്തെ നമ്മുടെ രാജാവ് ഹിസ് മജസ്റ്റി സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദ് അൽ മുഅല്ലമിൻ്റെ 5th തലമുറയിൽപ്പെട്ട അദ്ദേഹത്തിൻ്റെ പിതാവുമായിട്ടുള്ള വ്യാപാര ബന്ധം നടത്തിയിരുന്നു എന്ന് പറയുമ്പോൾ വലിയൊരു അറിവാണ് നമുക്ക് ഇവിടെ വന്ന് ലഭിക്കാൻ സാധിച്ചത്. സുൽത്താനേറ്റിൻ്റെ ചരിത്ര പൈതൃകങ്ങളുടെ അറിവുകൾ
പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്ന ഒരു മ്യൂസിയം കൂടിയാണ് ഇത്. പഴയ മസ്കറ്റ്, മത്ര, മസ്കറ്റിൻ്റെ വിവിധ ഭാഗങ്ങളുടെ പഴയകാല ചിത്രങ്ങൾ എന്നിവയും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒമാൻ്റെ ചരിത്രാതീത കാലം മുതലുള്ള പൈതൃക പെരുമ പറയുന്ന ചിത്രങ്ങളും ഈ മ്യൂസിയത്തിൽ കാണുവാൻ സാധിക്കും. വളരെ വിജ്ഞാനപ്രദമായ അനുഭവങ്ങളായിരിക്കും ഇവിടെ എത്തുന്ന ഓരോ സന്ദർശകനും ഉണ്ടാവുക. ട്രാൻസ്പോർട്ട് കർട്ടസി ബെറ്റർ കാർ റെന്റൽ ദുബായ്. ഗൾഫ് റൗണ്ടപ്പിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അറബ് ലോകത്തെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. മാസലാമ.